ഹായ് ഫ്രണ്ട്സ്, ക്രിയേറ്റീവ് ഐഡിയാസ് 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് എബി, ഞാൻ ജോബി. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വാട്ടർ ഹീറ്ററാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് 1500 താഴെ വില വരുന്ന നമ്മുടെ വീട്ടിലുള്ള PVC അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് ഒരു അടിപൊളി വാട്ടർ ഹീറ്ററാണ് ഉണ്ടാക്കാൻ പോണേ. ഡീറ്റെയിൽസാണ് നമുക്ക് പരിചയപ്പെടുത്താൻ പോണേ. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ഹീറ്റിംഗ് കോയിലാണ്. ഇത് നമുക്ക് വെള്ളം ചൂടാക്കുന്ന സംഭവമാണ്. പിന്നെ നമുക്ക് 240 വോൾട്ടിൻ്റെ ഇൻഡിക്കേറ്റർ ലൈറ്റ് വേണം. പിന്നെ നമുക്ക് MCയിൽ വേണം. പിന്നെ നമുക്ക് ഹോസ് കണക്ടർ വേണം. നമുക്ക് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് 3 ഇഞ്ചിൻ്റെ നമ്മൾ PVC എടുത്തിട്ടുണ്ട്. നിൽക്കുവാണെങ്കിൽ 2 ഇഞ്ചിൻ്റെ മതി. അത് 3 ഇഞ്ചിൻ്റെ അല്ല, 3 സ്റ്റോപ്പർ വേണം. നിൽക്കുവാണെങ്കിൽ 2 ഇഞ്ചിൻ്റെ 3 സ്റ്റോപ്പറും വേണം. പിന്നെ നമുക്ക് വീട്ടിൽ വരുന്ന വേസ്റ്റ് പൈപ്പിൻ്റെ കുറച്ച് പീസുകൾ വേണം. നിങ്ങളുടെ വീട്ടിലുള്ള പോലെ 2 ഇഞ്ചോ അതിന് മുകളിലുള്ള ഏത് പൈപ്പുകൾ നമുക്ക് എടുക്കാം. ഏത് സൈസ് പൈപ്പ് എടുത്താലും അതേ സൈസിലുള്ള 3 സ്റ്റോപ്പർ വേണം. ഫസ്റ്റ് സ്റ്റോപ്പറിൻ്റെ വയറെടുക്കാൻ രീതിയിൽ ഒരു ഹോൾ ഇടണം. സെക്കൻഡ് സ്റ്റോപ്പറിന് ഹീറ്റർ കോയിലിൽ 2ലേക്ക് കിടക്കാനും 2 ഹോൾസ് ഇടണം. മൂന്ന് സ്റ്റോപ്പറിൽ ഒരു സ്റ്റോപ്പർ താഴ്ഭാഗം അടയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. അടയ്ക്കുമ്പോൾ PVC ഗ്ലൂ വെച്ച് ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സ്റ്റോപ്പർ ഇൻഡിക്കേറ്റർ ലൈറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അതിന് മേലുള്ള ഹോൾ സപ്ലൈ എടുക്കാൻ വേണ്ടിയുള്ളതാണ്. തേർഡ് സ്റ്റോപ്പർ ഹീറ്റർ കോയിൽ വെച്ച് ഇൻസുലേറ്റ് ചെയ്യണം. ഇൻസുലേറ്റ് ചെയ്യുന്നത് MCയിൽ വെച്ചാണ് നമ്മൾ ഇൻസുലേറ്റ് ചെയ്യുന്നത്. അത് ഷോക്കില്ലാതിരിക്കാൻ വേണ്ടി ഇൻസുലേറ്റ് എന്തായാലും ചെയ്തിരിക്കണം. ഹോസ് കണക്ട് ചെയ്യാൻ വേണ്ടി പൈപ്പിൻ്റെ താഴ്ഭാഗത്ത് ഒരു ഹോൾ ഉണ്ടാക്കി പൈപ്പ് MCയിൽ വെച്ച് ഒട്ടിക്കുക. ഹീറ്റിംഗ് കോയിൽ സ്റ്റോപ്പറിൽ വെച്ച ശേഷം MCയിൽ വെച്ച് ഇൻസുലേറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഷോക്ക് പ്രൂഫിന് വേണ്ടിയാണ്. പൈപ്പ് എടുത്തിട്ട് സ്റ്റോപ്പറിന് മേലെ MCയിൽ വെച്ചിട്ട് ഫിക്സ് ചെയ്യാം. ഉള്ളിൽ നമ്മൾ ഹീറ്റർ കോയിൽ MCയിൽ വെച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് MCയിൽ വെച്ചിട്ട് പൈപ്പ് സൈഡിലൂടെ വെള്ളം വരാൻ രീതിയിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സ്റ്റോപ്പറോട് നമുക്ക് ഇൻഡിക്കേറ്റർ ലൈറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അത് ഹീറ്റർ കോയിലിൽ നിന്ന് വരുന്ന വയർ രണ്ടും പാരലായിട്ട് ഇൻഡിക്കേറ്റർ ലൈറ്റിലേക്ക് കൊടുക്കാം. അവിടെ നിന്ന് മെയിൻ സപ്ലൈയിലേക്ക് കൊടുക്കാം. സപ്ലൈ ഓൺ ആകുന്ന സമയം ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തുകയും ഹീറ്റർ കോയിൽ ഒരുമിച്ച് ഓൺ ആവുകയും ചെയ്യുന്നതായിരിക്കും. ഇൻഡിക്കേറ്റർ വെച്ച സ്റ്റോപ്പറിനുള്ളിൽ കൂടെ വയർ പുറത്തേക്ക് എടുത്തപ്പോൾ കെട്ടിട്ട് പുറത്തേക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. അത് വയർ വലിഞ്ഞ് കുറ്റുവരാണ്ടിരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ശേഷം അടിയിൽ സ്റ്റോപ്പർ എടുത്ത് താഴ്ഭാഗം അടയ്ക്കുക. അടയ്ക്കുമ്പോൾ PVC ഗ്ലൂ വെച്ച് അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഡിക്കേറ്റർ വെച്ച സ്റ്റോപ്പർ ഹീറ്റർ കോയിൽ വെച്ച സ്റ്റോപ്പറിന് മുന്നിൽ വെച്ച് ഒട്ടിക്കണം. ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത് ഹോട്ട് ഗ്ലൂ ഗണ്ണാണ്. നമ്മുടെ ഹീറ്റർ മെഷീൻ ചുമരിൽ പിടിപ്പിക്കാനായി 3 ഇഞ്ച് വലിപ്പമുള്ള ഒരു പൈപ്പിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ചുമരിൽ ഹോൾ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സപ്ലൈ കൊടുത്ത് 2 മിനിറ്റിനുള്ളിൽ തന്നെ നീരാവി പുറത്തേക്ക് വന്നു തുടങ്ങിയിരുന്നു.
ശേഷം ഞങ്ങളൊരു തെർമോമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. തെർമോമീറ്റർ മാക്സിമം 40 ഡിഗ്രി കാണിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് മാക്സിമം തന്നെ തെർമോമീറ്ററിൻ്റെ മാക്സിമത്തിൽ തന്നെ 40 ഡിഗ്രി ടെമ്പറേച്ചർ അതിൽ കാണിച്ചു. അപ്പോൾ വാട്ടറിന് അതിൽ കൂടുതൽ ടെമ്പറേച്ചറിനായിരുന്നു. ഇപ്പൊ മഴക്കാലൊക്കെയാണ്. അപ്പൊ ഇനി അടുപ്പില് വിറകത്താനായിട്ട് കുറച്ച് സമയം പിടിക്കും. കാരണം തണുപ്പൊക്കെ ആയിട്ട് വിറകത്താൻ കുറെ സമയം പിടിക്കും. അപ്പൊ നമ്മുടെ ഐഡിയ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം ചൂടാക്കി എടുക്കാനൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താം. അപ്പൊ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണാനൊക്കെ എളുപ്പമായിരിക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോണി. ക്യാമറ മച്ചാൻ ആനുവിന്റെ ഒപ്പം ഞാൻ ജോബി, ഞാൻ എബി. ഇറ്റ്സ് മീ ജോബി സൈനിങ് ഔട്ട്.